എല്ലാവർക്കും നമസ്കാരം. ശിവപുരാണം പാരായണം 11-ാം ദിവസം. ഓം നമ ശിവായ. താപസോപദേശം. സാധുഹേ മഹീപതേ, സംഭ്രമം ത്യജിച്ചാലും ബാധകൾ ഒഴിക്കുമെന്നീശ്വരൻ പുരാന്തകൻ. ഭക്തരിൽ കരുണയാ പാർവതീകാന്തൻ ദേവൻ, ഭുക്തിമുക്തിതൻ മഹാഗോകർണെ വാണിയിടുന്നു. ധാത്രീമണ്ഡലം തന്നിലുത്തമം ഗോകർണ്യാഖ്യ ക്ഷേത്രമെന്നറിഞ്ഞാലും ക്ഷത്രിയ ശിഖാമണി, തത്ര ചെന്നൊരു ദിനം വന്ദനം ചെയ്തിടുന്ന മർത്യജാതികളുടെ പാതകം ശമിച്ചിടും. മിത്രാർത്ഥങ്ങളാം തുങ്കകല്ലോലങ്ങളാൽ എത്രയും ദുരന്തമാം സംസാരാർണവം തന്നിൽ സന്തതം മുങ്ങിപ്പൊങ്ങി പാരമങ്ങുഴലുന്ന ജന്തുവർഗങ്ങൾക്കൊരു ബന്ധുവാം പുരാന്തകൻ. ഗോകർണക്ഷേത്രം തന്നിൽ അന്വഹം വസിക്കുന്നു ലോകങ്ങൾക്കധിപതി ശങ്കരൻ മഹാദേവൻ. വന്യയും ശശാങ്കനും താരകഗ്രഹങ്ങളും മഞ്ഞിലെ തമസിനെ സ്വൽപ്പമേ ശമിപ്പിപ്പൂ. ഒക്കവേ തമോഭാരം നീക്കുവാനുദിതനാം അർക്കനന്യേ മതിയാകുമോ മറ്റാരാനും എന്നതുപോലെ മഞ്ഞിൽ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ ചെന്നുടൻ സേവിക്കുമ്പോളേ താനും പാപം നീങ്ങും. സർവപാതകങ്ങളും തൽക്ഷണം നശിപ്പിപ്പാൻ ഉർവിയിൽ ഗോകർണ്യാഖ്യ ക്ഷേത്രനാഥനേയുള്ളൂ. ജന്മകോടികൾ തോറും സംഭരിച്ചുണ്ടാകുന്ന കൽമഷം സമസ്തവും സംഹരിച്ചിടും നൂനം. ഏകവാസരം തത്ര ചെയ്തോരു തപസ്സുകൾക്കേക ലക്ഷാബ്ദങ്ങളിൽ ചെയ്തതിൽ ഫലം വരും. വിഷ്ണുവും വിരിഞ്ചനും വിശ്വദേവാഖ്യന്മാരും ജിഷ്ണുവാദിയാം ദേവവൃന്ദവും വസുക്കളും ചന്ദ്രനും ദിനേശ്വരും അശ്വിനി ദേവന്മാരും സാന്ദ്രഭക്തി പൂണ്ടവർ മേവുന്നു പൂർവദ്വാരേ. ചിത്രഗുപ്തനും പിന്നെ കാലനും പിതൃക്കളും ചിത്രഭാനുവും തഥാ രുദ്രന്മാരേകാദശം ദക്ഷിണദ്വാരം തന്നിൽ സർവദാ വസിക്കുന്നു. ദക്ഷവൈരിയാം മഹാബലനെ സേവ ചെയ്യുവാൻ ഗംഗയും യമുനയും മറ്റുള്ള നദികളും തുങ്കനാം വരുണനും പശ്ചിമദ്വാരം തന്നിൽ വായുവും കുബേരനും ദേവർഷി മാതൃക്കളും പ്രായശോഗണങ്ങളും ഉത്തരദ്വാരം തന്നിൽ ഉർവശി തിലോത്തമാമേനകാരംഭാദിയാം സർവധൂജനങ്ങളും ദേവനെ സേവിക്കുന്നു. കശ്യപാദിയായുള്ള താപസ ശ്രേഷ്ഠന്മാരും ഈശ്വരപ്രസാദത്തെ കാംക്ഷിച്ചു സേവിക്കുന്നു. സർവദേവതകളും സന്നിധി ചെയ്തിടുന്നു സർവദാ സർവജ്ഞനാം ശർവന്റെ ക്ഷേത്രം തന്നിൽ. തത്ര പണ്ടനേകഥാ സജ്ജനം തപം ചെയ്തു വൃത്രവൈരിയും പിന്നെ താർഷ്യനും അഗസ്ത്യനും വന്യയും കന്ദർപ്പനും ശിംശുമാരനും തഥാ പന്നകപ്രധാനനും ചണ്ഡികാദേവിതാനും രാവണൻ കുംഭകർണൻ ശാന്തനാം വിഭീഷണൻ കേവലം ത്രിപുരന്മാർ ശൂരവർമാവും തഥാ താരകൻ മായാവീൻ ദുന്ദുഭീഹിരണ്യനും ഘോരമായി തപം ചെയ്ത ദേശമെന്നറിഞ്ഞാലും മറ്റുമിങ്ങനെ ബഹുദിവ്യന്മാർ തപം ചെയ്തു മുറ്റുമാസ്തയാലിംഗപ്രതിഷ്ഠ ചെയ്തിടിനാർ. ദേവനാം മഹാബലൻ തന്നെ ചുഴലവും ദേവമന്ദിരങ്ങളും ഉണ്ടിടുവോ പലവിധം. വൈഷ്ണവക്ഷേത്രം ശുഭം കാർത്തികേയൻ്റെ സ്ഥാനം വൃഷ്ണിജാതനാം ഗോശാലേശ്വരൻ തൻ്റെ ബിംബം. ദന്തിഭക്തൻ്റെ ക്ഷേത്രം ക്ഷേത്രപാലൻ്റെ ഗൃഹം സിന്ധുജാ ഭഗവതി വാണരുളിയിടും ദേശം. പാർവതീ നികേതനം പങ്കജോത്ഭവാലയം ഗീർവാണപ്രവരൻ്റെ മന്ദിരം മനോഹരം. മാതൃമന്ദിരം പിതൃമന്ദിരം ധർമാകാരം ഭൂതനാഥൻ്റെ ഗ്രഹം നന്ദിമന്ദിരം ശുഭം. ഭൃംഗിയും സിംഹോദരൻ കുംഭനും കുംഭോദരൻ ഭൃംഗീരടിയും നികംഭാദിയാം ഗണങ്ങളും ഊറ്റത്തിലുയർന്നോരു കൂറ്റനും ശിഖണ്ഡിയും പൂറ്റി തന്നരികിലെ വൃന്ദങ്ങൾ നിരക്കവേ. സംഖ്യയില്ലല്ലോ ശിവലിംഗങ്ങൾക്കഹോ മഹാ കങ്കിടികൻ്റെ പുരം ഗോകർണം മഹാത്ഭുതം. കല്ലുകൾ ശിവലിംഗം വാരികൾ തീർത്ഥങ്ങളും അല്ലാതെ ഒരു വസ്തു തത്രയില്ലറിഞ്ഞാലും. പണ്ടുപോൽ കൃതയുഗേ പാണ്ഡുരൻ മഹാബലൻ തൊണ്ടിതൻ പഴം പോലെ ലോഹിതൻ ത്രേതായുഗേ മഞ്ഞൾ തന്നിറം പോലെ ദ്വാപരെ കാണായി വരും അഞ്ജനം പോലെ കലി തന്നെ കാലങ്ങളിൽ പശ്ചിമാംബുധിയുടെ തീരത്ത് വിളങ്ങുന്ന നിശ്ചല ബ്രഹ്മം വരം ഗോകർണം മഹീപതേ. പാപനാശനം മഹാപാവനം മനോഹരം ഭൂപതേ ഭജിച്ചു കൊൾകാശു നീ ശിവശങ്കരം ഭജിച്ചു ശിവങ്കരം.
സൂര്യസൗമ്യേന്ദു ചതുർദശി കൂടിയിടെന്തിനെ വാരിധൗ സ്നാനം ചെയ്ത് അർപ്പണം ചെയ്തിടേണം. മാരവൈരിയെ ചെന്നു വന്ദനം ചെയ്താലുടൻ ഘോരമാം മഹാപാപം ഭസ്മമാം മഹീപതേ. സംക്രമം വിധിപാദം സാധുവാം പ്രദോഷവും ശങ്കരപ്രസാദത്തിനെത്രയും മഹത്തരം. മാഘമാസത്തിൽ വരും കൃഷ്ണയാൻ ചതുർദശി ലോകസമ്മതം മഹാദേവനെ സേവ ചെയ്യുവാൻ. വില്ലപത്രവും ശിവരാത്രിയും ഗോകർണവും കല്യമാം ശിവലിംഗം എന്നിവ നാലും കൂടി ദുർലഭമറിയ നീ ദുഷ്കൃതാപഹം ശുഭം. നല്ല പുണ്യവാന്മാർക്കേ സാധിപ്പൂ മഹാമതേ. കഷ്ടം ശിവരാത്രി നോറ്റുകൊള്ളുവാനഹോ ലോകർക്ക് മനസ്സില്ലാത്തതെന്തിടോ നരേശ്വര. ആകമേ നിരൂപിച്ചാലേകമേ തോന്നുന്നുള്ളൂ ലോകമോഹിനിയുമായ ദേവിതാൻ ബലിയസി. കേൾക്ക നീ മഹാമതേ, ഞാനുമൻ ശിഷ്യന്മാരെന്നോൾക്കുകയും ചെയ്തു ശിവരാത്രിയും കഴിഞ്ഞ നാൾ. രാത്രിയിൽ ഉറങ്ങാതെ ശൈവ പൂജയും ചെയ്തു ക്ഷേത്രമുഖ്യമാം ഗോകർണേ മഹോത്സവം. വന്നിതു മഹാജനം സംഖ്യയില്ലതിനേതും. സ്ത്രീകളും പുമാന്മാരും ബാലരും വൃദ്ധന്മാരും ലോകവാസികൾ 4 ജാതിയും ഓരോ വിധം. സിദ്ധചാരണന്മാരും യക്ഷഗന്ധർവന്മാരും സാധ്യകിംപുരുഷ വിദ്യാധര ശ്രേഷ്ഠന്മാരും ഇന്ദ്രനും വിരിഞ്ചനും ദേവതാവർഗങ്ങളും ചന്ദ്രസൂര്യന്മാർ നവയോഗികൾ വസുക്കളും ദിവ്യരാമുനീന്ദ്രന്മാർ ഇന്ദിരാകാന്തണ്ടാനും ഭവ്യരാന്തിജേന്ദ്രന്മാർ ഭാരതി മഹാലക്ഷ്മി ദേവനാരികൾ ശചീദേവിയും സഹികളും ദേവവൈരികൾ മഹാനാഗങ്ങൾ ഗരുഡനും ഇങ്ങനെ മിശ്രമായിട്ടുള്ളൊരു യോഗം കൂടി. മംഗലം മഹോത്സവേ ഗോകർണ ക്ഷേത്രം തന്നിൽ അർച്ചനം ധ്യാനം ജപം തർപ്പണം പ്രദക്ഷിണം സച്ചരിതാകർണനം വർണ്ണനം നമസ്കാരം നാമകീർത്തനം സന്ധ്യാനർത്തനം ദാനം വ്രതം ഹോമം എന്നിവ തുടങ്ങിയിടിനാർ മഹാജനം. രാത്രി ജാഗരണവും ചെയ്തു രണ്ടിനോദേ ക്ഷേത്രവന്ദനം ചെയ്തു യാത്രയായതു ജനം. ഞാനുമൻ വൃന്ദങ്ങളും വാരീതാർത്ഥം തന്നിൽ സ്നാനവും ചെയ്തു ശിവപൂജയും കഴിച്ചുടൻ സത്വരം പ്രാതകാലേ പോരുവാൻ തുടങ്ങുമ്പോൾ നേത്രകൗതുകം ഒരു വിസ്മയം കാണായി വന്നു. ഓം നമഃ ശിവായ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.